ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഷമീസ് കിച്ചൻ. എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വളരെ രുചികരമായിട്ട് വളരെ എളുപ്പത്തിലും തയ്യാറാക്കാൻ പറ്റുന്ന മുട്ടയും ബ്രെഡും കൊണ്ടുള്ള നല്ലൊരു പലഹാരമാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് മിസ്സാകാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണം. കൂടെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ഷമീസ് കിച്ചൻ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. എന്നാൽ ശരി, നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു പാൻ ഒന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരല്പം എണ്ണ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർക്കുകയാണ്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും മീഡിയം സൈസിൽ ഒരേ ഒരു സവാള ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടി ചേർക്കുകയാണ്. സവാള ചേർത്ത് കൊടുത്ത ശേഷം നല്ല രീതിയിൽ ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അതായത് ഒരുപാട് കളറൊന്നും മാറണം എന്നുള്ള ആവശ്യമില്ല. ലൈറ്റായിട്ട് നമ്മൾ സവാള എല്ലാം ഒന്ന് വഴണ്ടി കിട്ടിയാൽ മാത്രം മതിയാവും. ഇപ്പോൾ നമ്മുടെ ഈ സവാള എല്ലാം ലൈറ്റായിട്ടൊന്ന് വഴണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയം ഇനി നമുക്കിതിലേക്ക് വേണ്ടതാണ് ചെറിയൊരു പീസ് അളവിൽ ക്യാബേജ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുകയാണ്, അതുകൂടി ചേർക്കാം. ക്യാബേജും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടെല്ലാം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഫ്ലെയിം ഞാനിപ്പോൾ ഈ സമയത്ത് മീഡിയത്തിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ഈ ക്യാബേജ് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയം ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ ആവശ്യമായിട്ടുണ്ട്. ഇതുപോലെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ വേണ്ടത് 1/2 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ്. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം പൊടിച്ചതും കൂടി. കൂടെ തന്നെ പിന്നെ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലയും കൂടിയാണ്. മീറ്റ് മസാല ആണെന്നുണ്ടെങ്കിൽ അതായാലും മതിയാവും. അപ്പം ഏതെങ്കിലും ഒരു മസാല കൂടി. അതുപോലെ തന്നെ പിന്നെ ഇനി വേണ്ടത് 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും കൂടിയാണ്. നമ്മളിതിലേക്ക് പച്ചമുളക് ചേർക്കുന്നില്ല, അപ്പോൾ അതിൻ്റെ പേരിലാണ് ഈ ഒരു അളവിൽ കുരുമുളക് പൊടി ചേർക്കുന്നത്. അപ്പോൾ കുരുമുളക് പൊടി കുറവായിട്ട് മതിയെങ്കിൽ ഇതിൽ നിന്ന് കുറച്ചും കൂടി കുറച്ച് ചേർക്കാവുന്നതാണ്. ഇത്രയും മസാലകളും ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ വീണ്ടും നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഈ മസാലയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്നവരെ മാത്രം ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയാവും. ഇതുപോലെ എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്ത് നമ്മുടെ മസാലയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരല്പം മാത്രം ഒരു 3-4 ടേബിൾ സ്പൂൺ അളവിൽ മാത്രം കുറച്ച് വെള്ളം കൂടി ചേർക്കാം. വെള്ളം ചേർത്ത് കൊടുത്ത ഉടനെ തന്നെ നമ്മളിതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തേക്കണം. ഇതുപോലെ ഒന്ന് കുഴഞ്ഞ് കിട്ടുന്ന രീതിയിൽ മാത്രമാണ് നമുക്കിതിലേക്ക് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളത്. ഇതുപോലെ ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതെല്ലാം മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്കിതിലേക്ക് വേണ്ടതാണ് ഇതുപോലെ ഒരു 3 മുട്ട നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുത്തതിന് ശേഷം നല്ലതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുത്തിരിക്കുകയാണ്, അതുകൂടി ചേർക്കാം. കൂടെ തന്നെ ഇതിന് ഇത്രയും ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർക്കുകയാണ്. നമ്മുടെ മുട്ടയ്ക്കും മസാലയ്ക്കും എല്ലാം ആവശ്യമായിട്ടുള്ള ഉപ്പാണ് വേണ്ടത്. ഇനി നമുക്കിതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ല രീതിയിൽ എല്ലാം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഒരുപാട് സമയം ഇട്ട് നമ്മുടെ മുട്ട ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് സമയത്ത് നമ്മൾ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ലൈറ്റായിട്ട് മാത്രം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇതുപോലെ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിങ് ഇവിടെ നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റിലാണ് കേട്ടോ നമ്മുടെ ഈ ഫില്ലിങ് കിട്ടുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ബ്രെഡിലേക്കൊന്ന് സെറ്റ് ചെയ്യണമെന്ന് നോക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബ്രെഡൊന്ന് എടുത്ത് വയ്ക്കാം. കൂടെ തന്നെ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു ബൗളിലേക്ക് ഒരു 2 മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. കൂടെ തന്നെ ഇതുപോലെ 1 ടീസ്പൂൺ ഫുള്ളായിട്ട് പറ്റൽ മുളക് പൊടിച്ചതും കൂടി, ചില്ലി ഫ്ലേക്സ്, പിന്നെ വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിയിലയും കൂടിയാണ്. കൂടെ തന്നെ ഇതുപോലെ ഒരു 2 പിഞ്ച് അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇതെല്ലാം നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഓരോ ബ്രെഡും എന്ന് എടുത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഒരുപാട് വെക്കേണ്ട, ചെറിയൊരളവിൽ മാത്രം വെച്ച് കൊടുത്താൽ മതിയാവും. അതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് സൈഡിലൂടെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. നമ്മുടെ മുട്ടയുടെ അടുത്തുകൂടി പോകുന്ന ആ ഒരു രീതിക്ക് വേണം നമ്മളതൊന്ന് ചുറ്റിച്ചു കൊടുക്കാനായിട്ട്. ഇതുപോലെ ചെറുതായിട്ട് നമ്മുടെ മുട്ടയുടെ മിക്സ് എല്ലാം ഒന്ന് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്ക് വേണ്ടത് ഇതിന് മുകളിലായിട്ട് മറ്റൊരു ബ്രെഡ് ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഈ ഒരു രീതിക്ക് അതൊന്ന് സെറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ എന്തെങ്കിലും ഒരു വട്ടപാത്രമോ അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഷേപ്പിന് വലിപ്പത്തിന് ഈ ഒരു വട്ടത്തിന് കിട്ടുന്ന രീതിക്കുള്ള എന്തെങ്കിലും നമ്മുടെ കയ്യിൽ അങ്ങനത്തെ ഒരു ടൂൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് ചെറുതായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതൊന്നും വേണ്ട, നമ്മുടെ കയ്യിൽ സാധാരണ അടപ്പുണ്ടല്ലോ, ബോട്ടിലിൻ്റെയൊക്കെ അടപ്പ്, ആ
അടപ്പ് വെച്ചിട്ട് നമുക്കിതുപോലെ തന്നെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു രീതിക്ക് നമുക്കിത് എടുക്കാവുന്നതാണ്. ഒന്ന് തട്ടി കൊടുക്കുമ്പോൾ തന്നെ ഇതുപോലെ ഒന്ന് ഇളകി വരും. അപ്പോൾ ഇങ്ങനെ നമ്മൾ എടുക്കുന്ന സമയത്ത് ചെറുതായിട്ട് ഇങ്ങനെ ചില സ്ഥലങ്ങളിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കും. അത് നമ്മൾ കൈ വെച്ചിട്ട് ലൈറ്റായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോഴത്തേക്ക് നല്ലതുപോലെ ഇങ്ങനെ ഒട്ടിയിരുന്നോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, അങ്ങനെ സ്റ്റിക്കായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചുറ്റിനും ഈ മുട്ടയുടെ മിക്സ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കി എടുക്കുമ്പോൾ എടുക്കുന്ന ബ്രെഡ് വന്നിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡായിട്ട് വേണം എടുക്കാനായിട്ട്. സാൻഡ്വിച്ചിൻ്റെ ബ്രെഡ് എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നോർമൽ ബ്രെഡാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നോർമൽ ബ്രെഡാണ്. നല്ലതുപോലെ ഹാർഡായിട്ടുള്ള ബ്രെഡ് എടുക്കരുത്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് വേണം എടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഒരുപാട് ഇങ്ങനെ അതിങ്ങനെ പൊടിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാനത് എടുത്ത് പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ നമുക്ക് ബാക്കിയുള്ളതും എല്ലാ ബ്രെഡും തയ്യാറാക്കി എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഡിസൈനിൽ തയ്യാറാക്കി എടുക്കുന്നേ ഉള്ളൂ. നമുക്ക് ഇഷ്ടമുള്ള ഏത് ഡിസൈനിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ മുട്ടയുടെ മിക്സ് വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പാൻ ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഒരല്പം എണ്ണ ചേർത്ത് കൊടുക്കാം. ഒരുപാട് വേണ്ട, ഒരു 4-5 ടേബിൾ സ്പൂൺ അളവിൽ മാത്രം മതിയാവും. അങ്ങനെ എണ്ണയിൽ മുക്കി അങ്ങനെ മുങ്ങി കിടന്നിട്ട് അങ്ങനെ ഫ്രൈ ചെയ്ത് എടുക്കേണ്ട ഒരു സ്നാക്കല്ല ഇത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്നില്ലേ മുട്ടയുടെ മിക്സ്, അതിലേക്ക് ഇതുപോലെ ഈ ഒരു രീതിക്ക് ഒന്ന് റോൾ ചെയ്തെടുക്കണം. എല്ലാ സ്ഥലത്തേക്കും മുട്ടയുടെ മിക്സ് ആകുന്നത് പോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. അതിനുശേഷം നേരെ നമ്മുടെ ഈ പാനിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. ഈ ഒരു രീതിക്ക് തന്നെ ബാക്കിയുള്ളതും എല്ലാം നമ്മുടെ പാനിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. മുട്ടയും ബ്രെഡും ഒക്കെ ആയതിൻ്റെ പേരിൽ തന്നെ ഫ്ലെയിം ഒരുപാട് കൂട്ടി വെക്കരുത്. മീഡിയം ഫ്ലെയിമിൽ നിന്നും ഒരല്പം കൂടി കുറച്ച് വേണം നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാനായിട്ട്. ഒരുപാട് ഫ്ലെയിമിൽ നമ്മൾ തയ്യാറാക്കി എടുക്കരുത്, എങ്കിൽ പിന്നെ പുറം ഭാഗം പെട്ടെന്ന് കളർ മാറിപ്പോവും. നമുക്ക് അങ്ങനെയല്ല ഇത് കിട്ടേണ്ടത്. ഒരു സൈഡ് ഒന്ന് കളറൊക്കെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്ന് പതുക്കെ തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് പ്രസ് ചെയ്തും കൂടി കൊടുക്കണം ഇടയ്ക്കൊന്ന്. അപ്പോഴത്തേക്ക് എല്ലാ സ്ഥലത്തേക്കും കറക്റ്റായിട്ട് അതങ്ങനെ പിടിച്ചിരുന്നോളും. അതിന് വേണ്ടിയിട്ടാണ്. രണ്ട് സൈഡ് നല്ലതുപോലെ ഒന്ന് മുരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് ഇതിൻ്റെ സൈഡും കൂടി നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. അപ്പോൾ ഒരു 2 സ്പൂൺ വെച്ചിട്ട് നമ്മൾ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് നമ്മുടെ ഈ പാനിലേക്ക് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ വളരെ കുറഞ്ഞ എണ്ണയിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇതിൽ നിന്നും കുറഞ്ഞ അളവിൽ മാത്രം എണ്ണ യൂസ് ചെയ്താൽ മതിയെങ്കിൽ അങ്ങനെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. ബട്ടറിലും ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. എല്ലാ ബ്രെഡും ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ആ ഒരു കളറാകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഈ സ്നാക്ക് സൂപ്പറായിട്ട് എടുക്കാം. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയായിരിക്കുമല്ലോ ഇതെന്ത് മാത്രം സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ളൊരു പലഹാരമായിരിക്കും എന്ന്. ഉറപ്പായിട്ട് ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടമാവും. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ പ്രിയപ്പെട്ടതായിരിക്കും. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് എനിക്ക് മറക്കാതെ ഒന്ന് അറിയിക്കുകയും വേണം. കാരണം നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴായിരിക്കും അത് മറ്റുള്ളവർക്കും തയ്യാറാക്കി നോക്കണം എന്നുള്ളൊരു പ്രചോദനം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കരുത്. വീണ്ടും നല്ലൊരു ഉഷാർ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, എല്ലാവരും സേഫ് ആയിട്ടിരിക്കണം. ടേക്ക് കെയർ ഫ്രണ്ട്സ്.